അപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത് SB ഹയർ സെക്കൻഡറി സ്കൂളിലാണ്, ചങ്ങനാശ്ശേരി. ഇപ്പം ഞാൻ ആലപ്പുഴയിൽ നിന്ന് റെസ്ക്യൂ ചെയ്തിട്ട് വന്നേക്കുന്ന 2 ചേട്ടന്മാരുടെ കൂടെയാണുള്ളത്. അവർ ഇപ്പം എന്താണ് ഇവരുടെ അവസ്ഥ എന്നുള്ളത് അവർ പറയും. ചേട്ടൻ വന്ന സ്ഥലം ഏതാണ് ചേട്ടൻ? ഇപ്പം ഞങ്ങൾ രാമങ്കരി എന്ന് പറയുന്ന സ്ഥലത്തിനായിരുന്നു. ഇപ്പോൾ ഇവിടുത്തെ ഒരു ഇതെങ്ങനെയുണ്ട്? ഈ ഒരു കുഴപ്പമില്ല, ഫുഡും കാര്യങ്ങളൊക്കെ യാതൊരു വിഷയമില്ല, നല്ല രീതിയിൽ തന്നെ. ഒന്നിനും കുറവില്ല. എല്ലാ സ്ഥലത്തും ഉച്ചയ്ക്ക് ഓരോ സ്ഥലത്ത് നിന്ന് ചോറ് കൊണ്ടുവരുമായിരുന്നു. എല്ലാം കറക്റ്റായിട്ട് നമുക്ക് കറക്റ്റ് സമയത്ത് കടിഞ്ചായ ബിസ്ക്കറ്റ് എല്ലാം കിട്ടുന്നുണ്ട്. ഒന്നിനും ഒരു കുറവില്ല. ഡ്രസ്സ് അവിടെ വീടൊക്കെ മുങ്ങി, വീടൊക്കെ മുങ്ങി, വീടിനകത്തെല്ലാം വെള്ളമാവും. ഒത്തിരി നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഇപ്പോഴും ഒരു 100-100 പേര് അവിടെ കുടുങ്ങി കിടപ്പുണ്ട്. ആലപ്പുഴ ഭാഗത്ത് മിത്രക്കരി എന്ന് പറയുന്നത് കുട്ടനാടിന്റെ ഒരു സ്ഥലമാണ് മിത്രക്കരി എന്ന് പറയുന്നത്. അവിടെ ഒരു 100-100 പേര് ഇപ്പോഴും കുടുങ്ങി കിടപ്പുണ്ട്. അവരെ രക്ഷിക്കാനുള്ള രക്ഷാമാർഗം പോയിട്ടുണ്ടെന്നൊരു അറിവ് കിട്ടിയിട്ടുണ്ട്. ഹെലികോപ്റ്ററൊക്കെ പോയിട്ടുണ്ടെന്നൊരു അറിവ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം വിളിച്ചപ്പോൾ ഇങ്ങനെ പറഞ്ഞു. പിന്നെ കറണ്ടും മറ്റേതില്ല, ഫോണും സ്വിച്ച് ഓഫ് ആണ്. മിക്കവരെ വിളിച്ചാൽ ഞങ്ങളുടെ കൂടെ വന്നിരിക്കുകയാണ്. സങ്കടം ഒന്നും പറയാൻ പറ്റില്ല. കാരണം അതുപോലെ ഒരു അവസ്ഥ ഞങ്ങൾ ജീവൻ ഞങ്ങൾക്ക് ജീവിച്ച് ദൈവം തന്നുള്ള മറ്റേ പ്രാർത്ഥന അത് ഞങ്ങൾ കയറി വന്നില്ലെങ്കിൽ അതും പോകും. ഇവിടെ വന്നപ്പം ഇവിടെ ഇപ്പം ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ല. കാരണം ഭക്ഷണമുണ്ട്, ഇടാൻ ഡ്രസ്സ് തരുന്നുണ്ട്, കിടക്കാൻ പാ തരുന്നുണ്ട്, പുതപ്പ് തരുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ഇപ്പോഴും നടക്കും. പക്ഷേ ഞങ്ങൾ വീട്ടിൽ നിന്നുള്ള അവസ്ഥ ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റാത്ത. കാരണം ഇപ്പോൾ ചങ്ങനാശ്ശേരി SB ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ ആ ഒരു റെസ്ക്യൂ ക്യാമ്പിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ആ റിലീഫ് ക്യാമ്പിൻ്റെ ഒരു കുറേ കാര്യങ്ങൾ നമ്മളിപ്പോൾ കണ്ടു. ഇതാണ് ആ ക്യാമ്പിൻ്റെ ഒരു യഥാർത്ഥ മുഖം എന്ന് പറയുന്നത്. എത്രത്തോളം ആൾക്കാർ ഇവിടെ വന്നിട്ട് 10-45 കുടുംബങ്ങളും വേണം, അതിന് മേളിലെ കുടുംബങ്ങൾ ഇവിടെ വന്നിട്ട് ഇവിടെ റിലീഫിന് വേണ്ടി വന്നിരിക്കുകയാണ്. ഇവിടുത്തെ ഒരു ക്യാമ്പിൻ്റെ ആ ഒരു ക്രൗഡ്, കുറേ അധികം ആൾക്കാർ വന്ന് ഈ പാവപ്പെട്ട എന്ന് വെച്ചാൽ ഈ രക്ഷപ്പെട്ടു വന്ന ആൾക്കാരെ സംരക്ഷിക്കുന്നുണ്ട്. അവർക്ക് വേണ്ടിയുള്ള ഫുഡും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. പിന്നെ ഏറ്റവും ആവശ്യമായിട്ടുള്ള ഫുഡ്, വെള്ളം കാര്യങ്ങളെല്ലാം ഇവിടെ അത്യാവശ്യം ഉണ്ടെന്നാണ് ഇവിടുത്തെ തന്നെ ആൾക്കാർ പറയുന്നത്. അങ്ങനൊരു ഷോർട്ടേജ് ഒന്നും ഉണ്ടായിട്ടില്ല ഇപ്പോൾ. പിന്നെ ബാക്കി സാധനങ്ങളെക്കുറിച്ച് ഞങ്ങൾ അന്വേഷിച്ചപ്പോഴത്തേക്ക് ഈ നാപ്കിൻ പോലത്തെ സാനിറ്ററി നാപ്കിൻ പോലത്തെ സാധനങ്ങൾ ശാല ഷോർട്ടേജ് ഉണ്ടെന്ന് പറയുന്നത് കേട്ടു. അത് വന്നുകൊണ്ടിരിക്കുകയെന്നൊക്കെയാണ് പറയുന്നത്. എത്രത്തോളം അതുണ്ടെന്ന് അറിയാൻ പാടില്ല. എന്നാൽ പോലും അതിന് പറ്റുന്ന രീതിയിലുള്ള ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചങ്ങനാശ്ശേരിയിൽ അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുന്ന നല്ലതായിരിക്കും. ഞങ്ങൾ തന്നെ കോൺടാക്ട് ചെയ്യാൻ ഞങ്ങൾ എന്തായാലും ഈ ഒരു ക്യാമ്പുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ ഞങ്ങളുമുണ്ട്. ഞങ്ങൾ ഇവരുടെ കൂടെ തന്നെ ഉണ്ട്. എപ്പോൾ വേണമെങ്കിലും വിളിക്കാം, എപ്പോൾ വേണമെങ്കിലും സഹായങ്ങളായിട്ട് ഞങ്ങളെടുത്ത് വരാം. ഞങ്ങൾ ഇങ്ങോട്ടുള്ള ഒരു വഴി കാണിച്ചു തരുന്നതായിരിക്കും.